മന്ത്രിയും മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ കുട്ടി അഹമ്മദ് കുട്ടി അന്തരിച്ചു. 71 വയസ്സായിരുന്നു. വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. താനൂരിലെ വീട്ടിലായിരുന്നു ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ തദ്ദേശവകുപ്പ് മന്ത്രിയായിരുന്നു. 3 തവണ MLA-യുമായിട്ടുണ്ട്. മുബഷീർ പി അക്ബർ നമുക്കൊപ്പം ചേരുന്നു. മുബഷീർ, ഏറെ കാലം നമ്മുടെ പൊതുമണ്ഡലത്തിൽ സജീവമായിരുന്ന മനുഷ്യനാണ് കുട്ടി അഹമ്മദ് കുട്ടി. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്തയാണ് ഇപ്പോൾ എത്തുന്നത്. എപ്പോഴായിരുന്നു അന്ത്യം? എന്തൊക്കെയാണ് വിവരങ്ങൾ? സുജയ പാർവതി, മുൻ മന്ത്രിയും താനൂരിൽ ഉൾപ്പെടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന മുസ്ലിം ലീഗിന്റെ സമ്മന്നതനായ നേതാവ് കൂടിയായിരുന്ന കുട്ടി അഹമ്മദ് കുട്ടിയാണ് ഇന്ന് രാവിലെയോടുകൂടി മരിച്ചതായിട്ടുള്ള ഒരു വിവരം പുറത്തുവരുന്നത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് അദ്ദേഹം ഏറെ നാൾ ചികിത്സയിലായിരുന്നു. അതിനിടയിൽ അദ്ദേഹത്തിന് ഒരു അപകടവും സംഭവിച്ചിരുന്നു. അതിനെ തുടർന്ന് താനൂർ ബീച്ച് റോഡിലെ വീട്ടിൽ വിശ്രമത്തിൽ തുടരുന്നതിനിടയിലാണ് ഇന്ന് രാവിലെ മരണം സംഭവിച്ചത്. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ അദ്ദേഹം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്നു. ആ സമയത്ത് നിരവധി പലതരത്തിലെ ചർച്ചയായ ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും ഉൾപ്പെടെ നടത്തിയിരുന്നു. മുസ്ലിം ലീഗിന്റെ സംഘടനാ തലത്തിൽ വളരെ സജീവമായി പ്രവർത്തിച്ചിരുന്ന വ്യക്തിയായിരുന്നു. മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്നു അദ്ദേഹം. നിലവിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ ആയിരുന്നു. മുസ്ലിം ലീഗിന്റെ ഒരു താത്വിക ആചാരൻ എന്ന നിലയിൽ തന്നെ വിലയിരുത്തപ്പെട്ട വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. പല ഘട്ടങ്ങളിലും സംഘടനാ നിലയിൽ പ്രതിരോധത്തിലായ ഘട്ടത്തിൽ അതിന് വലിയ രീതിയിലുള്ള നിർദ്ദേശങ്ങളും ഉപദേശങ്ങളൊക്കെ കൊടുത്തിരുന്നു എന്നുള്ളതാണ് നമ്മളോട് നേതാക്കളൊക്കെ തന്നെ പങ്കുവെക്കുന്നത്. എന്തായാലും ഈ ഒരു ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് വീട്ടിൽ വിശ്രമത്തിൽ തുടരുന്നതിനിടയിൽ ഇന്ന് രാവിലെയാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചും കേരളത്തിലെ പൊതുരാഷ്ട്രീയത്തെ സംബന്ധിച്ചും വലിയ ഒരു വിയോഗം തന്നെയാണ് കുട്ടി അഹമ്മദ് കുട്ടിയുടെ മരണ വാർത്ത എന്നുള്ളത്. സുജയ, മുബഷീർ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ 2004 ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലാണ് അദ്ദേഹം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്നത്. താനൂരിലും അതിനുശേഷം തിരൂരങ്ങാടിയിൽ നിന്നുമൊക്കെ ജനപ്രതിനിധിയായി നിയമസഭയിലേക്ക് എത്തി. നിയമസഭയ്ക്ക് പുറത്തും അദ്ദേഹം ഈ ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് വേണ്ടിയൊക്കെ അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങളിലൊക്കെ വളരെ സജീവമായിരുന്ന ആളല്ലേ? ആ രീതിയിലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് കൂടി പറയാം മുബഷീർ. തീർച്ചയായും സുജയ, അദ്ദേഹം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്തായിരുന്നു സംസ്ഥാനത്തുടനീളം ഭിന്നശേഷി വിഭാഗങ്ങൾപ്പെട്ട ആളുകൾക്ക് ഉൾപ്പെടെ ആ നിലയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. അത് വലിയ രീതിയിൽ പുരോഗമന കാഴ്ചപ്പാട് ഉൾപ്പെടെ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് മന്ത്രിയായിരുന്ന സമയത്തുണ്ടായിരുന്നത്. നിലവിൽ ഈ ഒരു മേഖലയിലൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന പല പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തോടുകൂടി അന്ന് നടപ്പിലാക്കിയിരുന്ന പദ്ധതികളായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ നിരവധി ക്ഷേമ പ്രവർത്തനങ്ങൾ മന്ത്രിയായിരുന്ന ഘട്ടത്തിൽ അദ്ദേഹം നടത്തിയിരുന്നു എന്നുള്ളതാണ്. ഇതുകൂടാതെ അദ്ദേഹത്തിന്റെ സംഘടനാ ചരിത്രം പരിശോധിക്കുന്ന സമയത്ത് നേരത്തെ ഞാൻ സംസാരിച്ചതുപോലെ ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിനും പുനരധിവാസ പ്രവർത്തനങ്ങൾക്കു വേണ്ടി പ്രവർത്തിച്ചതിന് വളരെ സജീവമായി ഇടപെട്ടതിന് അദ്ദേഹത്തിന് വരം പുരസ്കാരം ഉൾപ്പെടെയുള്ള പ്രമുഖ പുരസ്കാരങ്ങളും 2018 ലഭിച്ചിരുന്നു എന്നുള്ളത്. അത്തരത്തിൽ സമൂഹത്തിൽ പാർശ്വവൽക്കൃതപ്പെട്ട അല്ലെങ്കിൽ അരികുവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്ക് വേണ്ടി സജീവമായി ഇടപെട്ടിരുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകൻ കൂടിയായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടി എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഒരു വിയോഗം രാഷ്ട്രീയ കേരളത്തിനും ഒരു തീരാ നഷ്ടമാണ്. അദ്ദേഹത്തിന്റെ സംഘടനാ പ്രവർത്തന ചരിത്രം ഒന്ന് പരിശോധിക്കുമ്പോൾ മുസ്ലിം ലീഗിന്റെ താനൂർ മണ്ഡലം പ്രസിഡന്റായിട്ടായിരുന്നു അദ്ദേഹം പ്രവർത്തനം ആരംഭിച്ചത്. പിന്നീട് ലീഗിന്റെ തന്നെ തൊഴിലാളി സംഘടനയായ SGU മലപ്പുറം ജില്ലാ പ്രസിഡന്റായി അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. തിരൂർ MSM പോളിടെക്നിക് ഗവേണിംഗ് ബോഡി ചെയർമാൻ തുടങ്ങിയ പദവികളും അദ്ദേഹം വഹിച്ചിരുന്നു എന്നുള്ളത് നമുക്കറിയാം. 2004 ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലായിരുന്നു അദ്ദേഹം തദ്ദേശ സ്വയംഭരണ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത്. 1992 ഉപതെരഞ്ഞെടുപ്പിൽ